പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണിക്കുന്നത് LG വാഷിംഗ് മെഷീൻ്റെ ഒരു കംപ്ലയിൻറ്റ് ശരിയാക്കുന്നതാണ്. ഇത് ഡയറക്റ്റ് ഡ്രൈവ് വാഷിംഗ് മെഷീനാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് കറക്റ്റായിട്ട് റൊട്ടേറ്റ് ചെയ്തില്ല. ചെയ്യുമ്പോൾ ചില സമയത്ത് ഒരു സൈഡ് മാത്രം, ഒരു ഡയറക്ഷൻ മാത്രം റൊട്ടേറ്റ് ചെയ്യും, മറ്റേ ഡയറക്ഷൻ റൊട്ടേറ്റ് ചെയ്യാതെ ഒരു സൗണ്ട് മാത്രം, ബെല്ലിൻ്റെ സൗണ്ട് പോലെ വരും. അപ്പോൾ അത് പ്രാക്ടിക്കലായിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. വാഷിംഗ് മെഷീൻ ഓൺ ആക്കിയിട്ടുണ്ട്. 30 മിനിറ്റ്സിൻ്റെ വാഷിങ്ങിന് വേണ്ടി ഇപ്പം ജസ്റ്റ് ഓൺ ചെയ്തു. ഇപ്പോൾ വാഷിംഗ് മെഷീൻ കറങ്ങേണ്ടതാണ്, പക്ഷേ കറങ്ങുന്നില്ല. ഒരു ബെല്ലിൻ്റെ ഒരു സൗണ്ട് വരുന്നുണ്ട്. ജസ്റ്റ് ഒരു ചെറിയ റൊട്ടേഷൻ വന്നിട്ട് അങ്ങനെ നിൽക്കുകയാണ്, സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, മോട്ടർ കറങ്ങാതെ. ഇതാണ് ഈ വാഷിംഗ് മെഷീൻ്റെ കംപ്ലയിൻ്റ് എന്ന് പറയുന്നത്. ഇപ്പോഴും ബെല്ല് മാത്രമേ വരുന്നുള്ളൂ. ഇതിൻ്റെ ഡിസ്പ്ലേ കാണിക്കുന്നത് LE എന്നുള്ളൊരു എറർ കോഡാണ്. ഈ ഡിസ്പ്ലേ കാണിക്കുന്ന LE എറർ കോഡ് എന്താണെന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായത് ഇത് മോട്ടറുമായി ബന്ധപ്പെട്ട കംപ്ലയിൻ്റാണ്. മോട്ടർ കറങ്ങാതെ സ്റ്റക്കായിരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലായി. വാഷിംഗ് മെഷീൻ്റെ ബാക്ക് സൈഡിലാണ് മോട്ടറിൻ്റെ കവറ് വെച്ചിരിക്കുന്നത്. അത് അഴിച്ചു നോക്കാം. ഇനി ഒന്നും കൂടെ ഒന്ന് ഓണാക്കി നോക്കാം, ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. ഇപ്പം ഒരു സൈഡിലോട്ട് ജസ്റ്റ് കറങ്ങിയിട്ട് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഇപ്പം ബെല്ലിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും ഇടയ്ക്കൊന്ന് കറങ്ങുന്നുണ്ട്. വീണ്ടും അടുത്ത ഡയറക്ഷനിലോട്ട് കറങ്ങാതെ സ്റ്റക്കായിട്ട് ഇങ്ങനെ ബെല്ലിൻ്റെ സൗണ്ട് വരികയാണ്. ഇപ്പോൾ വീണ്ടും ഒരു സൈഡിലോട്ട് കറങ്ങുന്നുണ്ട്. ഇനി ഈ മോട്ടർ അഴിച്ചു നോക്കാം. ഇത് അഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സ്പാനറിൽ ഹാമറൊക്കെ വെച്ച് അടിച്ചാണ് ഇത് റിമൂവ് ചെയ്തത്. അത്രമാത്രം ടൈറ്റായിരുന്നു. ഈ പാർട്ടാണ് മോട്ടറിൻ്റെ റോട്ടർ എന്ന് പറയുന്നത്. ഇത് കറങ്ങുന്ന പാർട്ടാണിത്. ഇതിൻ്റെ ചുറ്റിനും ബ്രൗൺ കളറിൽ കാണുന്ന കോപ്പർ വയറുകളാണ് ഇതിൻ്റെ വൈൻഡിങ് അല്ലെങ്കിൽ കോയിൽ എന്ന് പറയുന്നത്. ഇത് നല്ല ഹൈ ക്വാളിറ്റി കോപ്പർ വയറാണ്. അതുകൊണ്ട് ഇതിന് കംപ്ലയിൻറ്റ് വരാനൊക്കെ ചാൻസ് കുറവാണ്. ഇതിന് നമ്മൾ അവിടുന്ന് റിമൂവ് ചെയ്യണം. സ്ക്രൂവിലാണ്, അത് കംപ്ലീറ്റ് സ്ക്രൂ അഴിച്ചിട്ട് റിമൂവ് ചെയ്യണം. അത് ഇനി ചെയ്യുന്നത് മോട്ടറിൻ്റെ വൈൻഡിങ് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. വൈൻഡിങ്ങിന് എന്തെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ മനസ്സിലായത് കോയിലിന് കുഴപ്പമൊന്നുമില്ല, വൈൻഡിങ്ങിനൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വൈൻഡിങ്ങാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ മോട്ടറിന് കംപ്ലയിൻ്റ് ഒന്നുമില്ല. മോട്ടറിൻ്റെ കോയിലൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇനി ഒരു ചാൻസ് കൂടെ ഉള്ളത് മോട്ടറിൻ്റെ ഒരു സെൻസറുണ്ട്. ഇതിൻ്റെ സ്പീഡൊക്കെ മോണിറ്റർ ചെയ്യുന്ന ഒരു സെൻസറാണ്. അത് ചില സമയത്ത് കംപ്ലയിൻ്റ് ആകാൻ ചാൻസ് ഉണ്ട്. അത് ഈ കാണുന്നതാണ് അതിൻ്റെ സെൻസർ എന്ന് പറയുന്നത്. ഇതിൻ്റെ സ്പീഡും അതുപോലെ തന്നെ ഡയറക്ഷനൊക്കെ മോണിറ്റർ ചെയ്തിട്ട് അത് അതിൻ്റെ കൺട്രോൾ ബോർഡിലേക്ക് കൊടുക്കുന്നതാണ് ഇതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇത് കംപ്ലയിൻ്റ് ആയാലും ഈ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് ഇതിൻ്റെ സർവീസ് മാനുവലിൽ നിന്ന് മനസ്സിലായി. ഈ സെൻസറിന് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മൾട്ടിമീറ്റർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ സർവീസ് മാനുവലിൽ നിന്നാണ് ഇത് മനസ്സിലായത്, എങ്ങനെ ടെസ്റ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ. ഇതിൻ്റെ ആദ്യത്തെ നാലാമത്തെയും പിന്നുകൾ തമ്മിലുള്ള റെസിസ്റ്റൻസ് ആണ് നോക്കേണ്ടത്. ഇത് 19 കിലോ ഓം വരെയാണ് മാക്സിമം വരേണ്ടത്. പക്ഷേ ഇതിനകത്ത് കാണിക്കുന്നില്ല. ഇത് പിന്നെ മെഗാ ഓമിൽ കാണിക്കുമ്പോഴാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇത് സെൻസർ പോയതാണെന്ന് മനസ്സിലായി. ഇതിൻ്റെ മോഡൽ നമ്പർ വെച്ചിട്ട് വേറെ പുതിയ സെൻസറോ അല്ലെങ്കിൽ യൂസ്ഡ് സെൻസറോ വാങ്ങിക്കേണ്ടി വരും. വേറെ പുതിയ ഒരു സെൻസർ വാങ്ങിച്ചു. ഇത് റിപ്പയർ ചെയ്യുന്ന ഷോപ്പിൽ നിന്നാണ്. അതുകൊണ്ട് അവർ 50 ദിർഹംസ് വാങ്ങിച്ചു. ഡയറക്റ്റ് പോയി വാങ്ങിക്കുവാണെങ്കിൽ, ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ 30 ദിർഹംസിനൊക്കെ ഇത് കിട്ടും. ഇതിനി മൾട്ടിമീറ്റർ വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇത് നല്ലതാണോ അല്ലയോ എന്നറിയാൻ വേണ്ടി.
ഇതിപ്പോൾ കറക്റ്റ് വാല്യൂ ആണ് കാണിക്കുന്നത്. ഇത് നല്ല വർക്കിംഗ് കണ്ടീഷനായിട്ടുള്ള സെൻസറാണ്, ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇനിയും പുതിയതായിട്ട് വാങ്ങിച്ച ഈ സെൻസർ വൈൻഡിങ്ങിലോട്ട് ഫിക്സ് ചെയ്യാം. അവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ക്ലിപ്പുണ്ട്, അതിൽ ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി, അവിടെ കറക്റ്റായിട്ട് തന്നെ സെറ്റ് ചെയ്തോളും. അതിൻ്റെ ഇപ്പുറത്തെ സൈഡും ഒരു 3 ക്ലിപ്പുണ്ട്, അവിടെ ജസ്റ്റ് പ്രസ് ചെയ്താൽ കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും, സെറ്റായിട്ടിരുന്നോളും. ഈ കാണുന്നതാണ് മോട്ടറിൻ്റെ റോട്ടർ അല്ലെങ്കിൽ കറങ്ങുന്ന ഭാഗം എന്ന് പറയുന്നത്. ഇതിൻ്റെ ചുറ്റിനും മാഗ്നറ്റ് ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കോയിലുമായിട്ട് ഇൻഡക്ഷൻ ആകുമ്പോഴാണ് മോട്ടർ കറങ്ങുകയും അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ്റെ ഡ്രമ്മ് ഈ കറങ്ങുകയും ചെയ്യുന്നത്. ഇനിയും ചെയ്യേണ്ടത് മോട്ടറിൻ്റെ സ്റ്റേറ്റർ എന്ന പാർട്ട്, അതായത് വൈൻഡിങ് ചെയ്തിരിക്കുന്ന പാർട്ട് തിരിച്ച് ഫിക്സ് ചെയ്ത് വെക്കണം. അത് പഴയത് നേരത്തെ എങ്ങനെയാണ് ഇരുന്നത് അതുപോലെ തന്നെ കറക്റ്റ് സ്ലോട്ടിൽ തന്നെ ഫിക്സ് ചെയ്ത് വെക്കണം. ഇത് ബോൾട്ട് ഉപയോഗിച്ചാണ് ഫിക്സ് ചെയ്യുന്നത്. അപ്പം അലൈൻമെൻ്റ് ഒന്നും മാറാതെ കറക്റ്റ് നല്ല അലൈൻമെൻറ്റായിട്ട് തന്നെ ഫിക്സ് ചെയ്ത് വെക്കണം. ഇനിയും ചെയ്യേണ്ടത് മോട്ടറിൻ്റെ നമ്മൾ നേരത്തെ അഴിച്ച കണക്ഷൻ തിരിച്ച് കൊടുക്കണം. 2 കണക്ഷനാണ് ഇതിനുള്ളത്. ഒന്ന് സെൻസറിൻ്റെ കണക്ഷനും പിന്നെ ഉള്ളത് ഇതിൻ്റെ കോയിലിനുള്ള കണക്ഷനുമാണ്. അതായത് പവറാണ് കോയിലിന് കൊടുക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ കണക്ഷൻസ്. ഇത് സെൻസറിനുള്ള കണക്ഷൻ, ഇതൊരു ക്ലിപ്പാണ്, ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. ഈ കാണുന്നതാണ് കോയിലിനുള്ള കണക്ഷൻ, അതൊരു ക്ലിപ്പാണ്, ജസ്റ്റ് പ്രസ് ചെയ്താൽ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തോളും. ഇനിയും ചെയ്യേണ്ടത് മോട്ടറിൻ്റെ റോട്ടർ എന്ന ഈ പാർട്ട് തിരിച്ച് ഫിക്സ് ചെയ്യണം. അതായത് മോട്ടറിൻ്റെ കറങ്ങുന്ന പാർട്ടാണിത്. ഇത് മാഗ്നറ്റ് ആയതുകൊണ്ട് വെക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയറി സ്റ്റക്കായിട്ട് നിൽക്കും. അതുകൊണ്ട് നമ്മളത് പതുക്കെ കൈകൊണ്ട് തന്നെ ഇടിച്ചിടിച്ചകത്ത് കറക്റ്റായിട്ട് ലെവൽ കയറ്റി വെക്കണം. ഇതിൻ്റെയും അലൈൻമെൻറ്റ് കറക്റ്റായിട്ട് തന്നെ വെക്കണം. കാരണം ഇത് കറങ്ങുന്ന പാർട്ടായതുകൊണ്ട് അലൈൻമെൻറ്റ് ശരിയല്ലെങ്കിൽ പിന്നീട് ഇത് വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇത് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ബോൾട്ടുണ്ട്, ആ ബോൾട്ട് ഇട്ട് തന്നെ കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കണം. ഇതിന് ഉപയോഗിക്കേണ്ട ടൂൾസൊക്കെ കറക്റ്റ് നല്ല ടൂൾസ് ആയിരിക്കണം, അല്ലെങ്കിൽ സ്ലിപ്പായൊക്കെ പോയാൽ അതിൻ്റെ ത്രെഡൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ഇതിന് സ്പാനർ ഉപയോഗിച്ച് മാക്സിമം ടൈറ്റ് ചെയ്യണം. കറങ്ങുന്ന പാർട്ടായതുകൊണ്ട് നല്ലപോലെ തന്നെ മാക്സിമം ടൈറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് മാക്സിമം ടൈറ്റ് ചെയ്യാൻ വേണ്ടി ഹാമർ ഉപയോഗിച്ച് അടിച്ച് ടൈറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ചെറിയ രീതിയിൽ അടിച്ചാൽ അത് നല്ല കറക്റ്റ് ടൈറ്റായിട്ടിരുന്നോളും അതിൻ്റെ ഈ നട്ട്. എല്ലാം ഫിക്സ് ചെയ്തു. ഇനിയും ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി സ്പിന്നിലിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സ്പിന്നിലിട്ട് ഓണാക്കി നോക്കാം. ഇപ്പം ഓണാക്കിയിട്ടുണ്ട്, സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ജസ്റ്റ് നോക്കാം. ഇപ്പോൾ കറങ്ങുന്നുണ്ട്.
ഒരു സൈഡിലോട്ട് പതുക്കെ കറങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഹൈ സ്പീഡിലാണ് കറങ്ങുന്നത്, കാരണം സ്പിന്നിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഹൈ സ്പീഡ് ഓപ്ഷനിലാണ് ഇപ്പോൾ കറങ്ങുന്നത്. ഇപ്പോൾ ഒരു സൈഡ് മാത്രമേ കറങ്ങുന്നുള്ളൂ. മറ്റേ സൈഡും കറങ്ങുന്നുണ്ടോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ മറ്റേ സൈഡും കറങ്ങുന്നുണ്ട്. അപ്പം ഈ സെൻസറിൻ്റെ കംപ്ലയിൻറ്റ് തന്നെയായിരുന്നു ഇതിൻ്റെ പ്രശ്നം. ഇപ്പോൾ രണ്ട് സൈഡും നല്ല കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയും ഡ്രസ്സ് ഇട്ടിട്ട് വാഷ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടി. ഇതിപ്പം നല്ല ലോഡിൽ തന്നെയാണ് തുണി ഇട്ടേക്കുന്നത്. പകുതിയോളം തുണി ഇട്ടിട്ടുണ്ട്. ഇനി 30 മിനിറ്റ്സിൻ്റെ ക്വിക്ക് വാഷാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. അത് സെലക്ട് ചെയ്ത് ഓണാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വാഷിംഗ് മെഷീൻ കറങ്ങുന്നുണ്ട്, ഒരു സൈഡിലോട്ട് കറങ്ങുന്നുണ്ട്. ഇനി മറ്റേ സൈഡും കറങ്ങുമോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം. മറ്റേ സൈഡും കറങ്ങുന്നുണ്ട്, കുഴപ്പമില്ല. ഇപ്പം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വാഷിംഗ് മെഷീൻ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ റിപ്പയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ റിപ്പയറിംഗ് ഷോപ്പിൽ വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് വീഡിയോ അയച്ചു കൊടുത്തു. അവർ ഹൈ എമൗണ്ടാണ് റിപ്പയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അതും വേറെ കംപ്ലയിൻ്റ് ആണെന്നാണ് അവർ പറഞ്ഞത്. ദൈവത്തിൻ്റെ കരുണയാൽ ഫോൾട്ട് കണ്ടുപിടിക്കാൻ പറ്റി. അതുകൊണ്ട് അധികം പൈസ ഒന്നും ചിലവാകാതെ 50 ദിർഹംസിൽ തന്നെ ഇത് റിപ്പയർ ചെയ്യാൻ കഴിഞ്ഞു.